ബാക്ക് ടു അവർ ചാനൽ. അപ്പം ഞങ്ങളുടെ ചാനലിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്നവർക്കും 1000 നന്ദി നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ ജേർണി എങ്ങോട്ടാണെന്ന് വെച്ചാൽ നേരെ വാഗമണ്ണിലോട്ടാണ്. വാഗമണ്ണിൽ അസ്ട്രാൽ ഇൻ ചിംസ് ബൈ അസ്ട്രാൽ ഇൻ എന്ന് പറയുന്ന റിസോർട്ടിലാണ്. അപ്പം നമുക്ക് വീഡിയോ ആയിട്ട് പോയാലോ. അപ്പം നമ്മൾ ഇന്നലെ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 o'clock ഒക്കെ ആയപ്പോൾ നമ്മളിവിടെ റിസോർട്ടിൽ വന്നു. ആൻഡ് നമ്മൾ വന്നപ്പോൾ തന്നെ നമ്മൾ റൂംസിൻ്റെ വീഡിയോ എടുത്തായിരുന്നു. നമ്മൾ എടുത്ത 2 റൂംസിൻ്റെ വീഡിയോ നമ്മൾ ഇന്നലെ എടുത്തായിരുന്നു. അപ്പം കാരണം നമ്മൾ ഇന്ന് രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചത് അതെല്ലാം വൃത്തികേടായി കിടക്കുമല്ലോ. അപ്പം നമ്മൾ ഇന്നലെ ഓൾമോസ്റ്റ് വന്നപ്പോൾ തന്നെ എല്ലാം നമ്മൾ വീഡിയോ എടുത്തു. റൂംസിൻ്റെ വീഡിയോ, ബാക്കി വീഡിയോ ഒക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ റൂംസിൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് വരും. ഹേ എവരിവൺ, വെൽക്കം. അപ്പം നമുക്ക് നമ്മുടെ ചിംസിൻ്റെ റൂംസിലോട്ട് കിടക്കാം. ആൻഡ് നമ്മൾ 2 റൂംസാണ് എടുത്തത്. ആൻഡ് ഫസ്റ്റ് റൂമിൻ്റെ റിവ്യൂ ഐ ആം ഗോയിങ് ടു ടേക്ക്, ആൻഡ് സെക്കൻഡ് റൂമിൻ്റെ റിവ്യൂ രേഷ്മ ഈസ് ഗോയിങ് ടു ടേക്ക്. അപ്പം നമുക്ക് നമ്മുടെ റൂമിലോട്ട് കിടക്കാം. കമോൺ. മുകളിലാണ് നമ്മുടെ റൂം. ആൻഡ് ഇതെന്ന് പറയുന്ന ഒരു ഡൈനിങ് ഏരിയ ഒക്കെയാണ്. നമുക്ക് എന്താ റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലേസ് ആണ്. അപ്പം നമുക്ക് ഇവിടെ എടുക്കാം. വാവ്. ആൻഡ് ഇവിടെ എന്താ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ക്രിസ്മസ് ഈവിൻ്റെ അന്നാണ് വന്നിരിക്കുന്നത്. അതായത് ക്രിസ്മസ് 24th, 24th ഇതിൻ്റെ ഡേറ്റ് 24th ആണ്. ആൻഡ് അതാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇവിടെ എന്താ ഒരു സോഫയുണ്ട്, കാണാം, ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ബാൽക്കണി ഉണ്ട്. ഇവിടെ ക്ലിയർ ആവുമെന്നറിയില്ല. ആൻഡ് ഇവിടെ ക്ലിയർ ആവുമെന്നറിയത്തില്ല. ഇതിൻ്റെ വ്യൂ എല്ലാം നമ്മൾ രാവിലെ എടുക്കുന്നതായിരിക്കും. ആൻഡ് ഇത്രേ ഉള്ളൂ. ആൻഡ് ഇതിൻ്റെ വ്യൂ എല്ലാം നമ്മൾ രാവിലെ എടുക്കുന്നതായിരിക്കും. ആൻഡ് ഭയങ്കര തണുപ്പുണ്ട്. പിന്നെ ഞാൻ യൂണിഫ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും തോന്നുന്നില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് നമുക്ക് റൂം ജസ്റ്റ് നമുക്ക് കഴിക്കാനും റിലാക്സ് ചെയ്യാനും പിന്നെ നമുക്ക് ടീ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ഒരു എന്താ പറയുക, ഇവിടെ ഒരു സ്മോൾ കിച്ചൺ പോലത്തെ സ്ഥലമുണ്ട്. ഇവിടെ നമുക്ക് ഉണ്ടാക്കാം, ഇവിടെ വാഷ് ചെയ്യാം. പിന്നെ ഒരു വാഷ്റൂമും ഉണ്ട് നമുക്ക്. ആൻഡ് ദിസ് ഈസ് ദി വാഷ്റൂം. ഒരു സ്മോൾ ബാത്റൂമാണ്, ഒരു സ്മോൾ ടോയ്ലറ്റ്. അങ്ങനെ ഇത്രേ ഉള്ളൂ. രേഷ്മ ടോയ്ലറ്റ്. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത എന്താ പറയുക, സോറി, നമുക്ക് നമ്മുടെ ഇന്ന റൂം കാണണ്ടേ. നമ്മൾ ഒരു റൂം എന്ന് പറയുമ്പോൾ ഡൈനിങ്ങും റൂമും കൂടി ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 5000 രൂപയാണെന്ന് തോന്നുന്നു. എന്നാ കൺഫേം ആക്കിയിട്ട് നാളെ പറയാം. സോറി, രാവിലത്തെ ബ്ലോഗിൽ പറയാം. നമുക്ക് റൂമിലോട്ട് പോകാമോ? അപ്പം ഇതാണ് നമ്മുടെ അടുത്ത റൂം, അടുത്തല്ല ഫസ്റ്റ് റൂം. ആൻഡ് ഇതാണ് നമ്മുടെ റൂം. സ്മോൾ ബെഡ്റൂമാണ്. ഞങ്ങൾക്ക് 2 പേർക്കും കിടക്കാൻ പറ്റിയ, അതായത് എനിക്കും കിടക്കാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ബാൽക്കണി പോയിട്ടുണ്ട്. ഇതിൻ്റെ മോർണിംഗ് വ്യൂ കാണിക്കാനാണ്, നാളെ കാണിക്കാം. ഇവിടെ അതൊക്കെ ഇതാണ് ബെഡ്റൂം. ഇത്രയൊക്കെ ഉള്ളൂ. ഒരു ബെഡ്റൂം ഉണ്ട്, ഒരു ഡ്രോയർ ഉണ്ട്, ഒരു ടേബിളുണ്ട്. ഇവിടെ നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാം. ഇവിടെ ഒരു മിറർ ഉണ്ട്. ആൻഡ് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു ടോയ്ലറ്റ്. ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ദാറ്റ്സ് ഇറ്റ്. മോർണിംഗ് വ്യൂ നമ്മൾ നാളെ രാവിലെ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത റൂമിലോട്ട് പോകാം. അടുത്ത റൂമിൽ ദർ ഇസ് നോ ഡിഫറൻസ് ഇൻ, പക്ഷെ ഒന്നുകൂടെ കാണിച്ചേക്കാം. അത് രേഷ്മ കാണിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം.
ഒരു മിനി ബെഡുണ്ട് എല്ലാം. ഇതാണ് നമ്മുടെ ഒരു വേറൊരു ബാൽക്കണിയാണിത്. ഇതിൻ്റെ വ്യൂ നമുക്ക് രാവിലെ കാണിക്കുന്നതായിരിക്കും. ചെറിയൊരു വിൻഡോ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു മേളിൽ ടെറസ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതാണ് നമ്മുടെ ബാൽക്കണി. ഇവിടെ ഇപ്പം നല്ല തണുപ്പുണ്ട്, കാരണം നമുക്ക് കാണാൻ പറ്റത്തില്ല രാത്രി ലൈറ്റ് ആയതുകൊണ്ട്. നല്ല ക്ലൈമറ്റാണ് ഇപ്പോഴത്തെ, കാരണം ഡിസംബർ ആയതുകൊണ്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ് ഇവിടെ. സോ ഇതാണ് നമ്മുടെ 2 ബെഡ്റൂം. ഒരു റൂം അമ്മയ്ക്കും പപ്പായ്ക്കും, ഒരെണ്ണം ഞങ്ങൾക്ക് ചേട്ടനും ഞങ്ങൾക്ക് 2 റൂം കൂടെയാണ്. സോ ബാൽക്കണിയും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടെ നമ്മുടെ ഡ്രസ്സൊക്കെ വെക്കാനുള്ള ഒരു വാർഡ്രോബ് ഉണ്ട്. ഇതൊരു കണ്ണാടി. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട്. ചെറിയൊരു വാഷ്റൂം ഉണ്ട്. ഓക്കെ, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് ഈ രാവിലത്തെ വ്ളോഗിൽ കാണാം. ഹലോ, അപ്പോൾ നമ്മൾ വിങ് ചീംസ് ബൈ അസ്ട്രാൽ ഇന്നിലെ റൂംസ് നൈറ്റ് വ്യൂസ് എല്ലാം നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ നമ്മൾ ഞങ്ങൾ 2 റൂംസാണ് എടുത്തത്. ഞങ്ങൾക്കും പിന്നെ അമ്മയ്ക്കും പപ്പായ്ക്കും 2 റൂംസാണ് എടുത്തത്. ഈ റൂംസിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു റൂമിന് 5500 ആണ്. ഒരു റൂമെന്ന് പറയുമ്പോൾ കിച്ചൺ, ഡൈനിങ്, മിനി ബെഡ്റൂം ഒക്കെയാണ്. നമ്മൾ മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡ് വേണമായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു എക്സ്ട്രാ ബെഡ് കൂടെ മേടിച്ചായിരുന്നു. അപ്പോൾ അതിന് എക്സ്ട്രാ റേറ്റ് കൊടുത്താൽ മതി. 2 റൂംസും ഏകദേശം സെയിം ഈക്വലാണ്. അപ്പം നൈറ്റ് വ്യൂസ് എല്ലാം കാണിച്ച് നമുക്ക് ഇനിയും ഈ റൂംസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നുണ്ട്. ഫ്രീ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പിന്നെ ലഞ്ചും ഡിന്നറും ഒക്കെ വേണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ ഡിന്നർ ഇല്ലായിരുന്നു. ഞങ്ങൾ ഡിന്നർ അപ്പം ഇവരോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. അടിപൊളി ഫുഡൊക്കെയാണ്. അപ്പം നമ്മൾ അതിന് എക്സ്ട്രാ റേറ്റ് കൊടുത്താൽ മതി. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഫ്രീ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിച്ചു. അതും ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. സോ നമുക്ക് രാവിലത്തെ റൂംസിൻ്റെ രാവിലത്തെ വ്യൂ ഒക്കെ കാണാം. ഓക്കെ, കം ഓൺ. ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂമിൻ്റെ ബാൽക്കണി കാണിക്കാം. നല്ല കാറ്റുണ്ട്. ഇതിലാണ് നമ്മൾ ബാൽക്കണിയിലോട്ട് ഇറങ്ങുന്നത്. ഇവിടെ നല്ല അടിപൊളി കാറ്റൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം. ഇവിടെ നല്ല വ്യൂ ആണ്, അല്ലേ? മലകളും എല്ലായിട്ടും അടിപൊളിയാണ്. ഇതാണ് ഇവിടം വരെയാണ് നമ്മുടെ ബാൽക്കണി ഉള്ളത്. നമുക്ക് ഇതിലെ കൂടെ എൻട്രി ഉണ്ട്. ആണ്ടതേ പിന്നെ അമ്മ ഇതിലെ നമുക്ക് കാണാം. സോ ഇതാണ് നമ്മുടെ മോർണിംഗ് വ്യൂ. ഇന്ന് നൈറ്റ് വ്യൂ ഇത് ബാൽക്കണി ശരിക്കും കാണാൻ പറ്റിയില്ല. സോ നമുക്ക് പോലത്തെ സംഭവമുണ്ട്. അത് പൊട്ടിക്കല്ലേ? നല്ല കാറ്റുണ്ട്. ഇവിടെ ഉണ്ട് ഒരു വ്യൂ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂം. മേളിലുണ്ട് ഒരു റൂം. ഇത് ഒരു കോട്ടേജാണ്. രശ്മി അവിടെ ഊഞ്ഞാലാടുന്നു. രശ്മി ഇത് പൊട്ടിക്കല്ലേ കേട്ടോ. ടാറ്റ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അസ്ട്രാൽ ഇൻ വിങ് ചീംസ് ബൈ അസ്ട്രാൽ ഇന്നിൻ്റെ ഫ്രണ്ട് വ്യൂ. നമ്മുടെ കാറാണ്ട് അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് അവിടെ ഒരു ഒരു റിലാക്സ് ചെയ്യാനൊരു ഏരിയ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഇതാണ് നമുക്ക് ഒരു റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ. ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇരിക്കാം. ഇവിടെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, ലഞ്ച് കഴിക്കാം, കഴിക്കാം. ആൻഡ് ഇവിടെ ഒരു വ്യൂ ഉണ്ട്. ആൻഡ് നല്ല രാത്രി ഇവിടെ കാണാനായിരുന്നു. ഫുൾ പടക്കം പൊട്ടുന്നൊക്കെ, കാരണം ക്രിസ്മസിൻ്റെ ഇതൊക്കെ രേഷ്മായി സൗകര്യം കാണുന്നില്ല.
ആൻഡ് ഇവിടെ നല്ല വ്യൂ ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം 11:30 ആകാറാണ്. നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ സമയമാകും അഗതമായിരിക്കുന്നു. ഓക്കെ ദിസ് ഈസ് ദി വ്യൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. Till then with lots of love, Reshma Rajesh signing off. Bye bye.